വിവാദത്തിൽ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ഹൈക്കോടതിയിൽ പൊതു താല്പര്യ ഹർജി ഫയൽ ചെയ്തു. വിവരങ്ങൾ രേഷ്മ ബാബു നൽകും. രേഷ്മ, എന്തൊക്കെയാണ് ഹർജിയിലെ ആവശ്യങ്ങൾ? ക്യാമറ അഴിമതിയിൽ കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും ഹൈക്കോടതിയിൽ പൊതു താല്പര്യ ഹർജി നൽകിയത്. എ ക്യാമറ പദ്ധതിയിൽ 236 കോടി രൂപയുടെ പദ്ധതിയാണ്. ഇതിൽ വ്യാപക ക്രമക്കേടുണ്ടായിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് തട്ടിപ്പ് നടന്നിട്ടുള്ളത്. കെൽട്രോൺ സ്ട്രിറ്റിന് കരാർ നൽകിയത് നിയമം ലംഘിച്ചുകൊണ്ടാണ്. സ്ട്രിറ്റ് ഉപകരാർ നൽകിയിട്ടുണ്ട്. ഇത് നിയമലംഘനവും ഒപ്പം തന്നെ ചട്ടവിരുദ്ധവുമായിട്ടാണ് നടത്തിയതെന്നും ഈ ഉപകരാർ നൽകിയതിൽ കോടിക്കണക്കിന് രൂപ അധികമായിട്ട് സർവീസ് ചാർജിനത്തിൽ തട്ടിപ്പ് നടത്തിയതായിട്ടാണ് ഈ ഹർജിയിൽ സതീഷിനും ഒപ്പം തന്നെ രമേശ് ചെന്നിത്തലയും ആരോപണം ഉന്നയിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ഏജൻസികളുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുകയാണെങ്കിൽ അത് കാര്യക്ഷമമാകില്ല. അതുകൊണ്ട് തന്നെ കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നുള്ള ആവശ്യവും ഹർജിക്കാർ ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, സാങ്കേതിക പരിജ്ഞാനമില്ലാത്ത കമ്പനിയാണ് സ്രിറ്റ്. അതുകൊണ്ട് ടെൻഡർ നടപടികളിൽ അവർക്ക് പങ്കെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ സ്രിറ്റിനെ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.